ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സൂപ്പർ ടേസ്റ്റിലൊരു ചിക്കൻ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യമായിട്ട് വേണ്ടത് കുറച്ച് ബോൺലെസ് ചിക്കൻ്റെ പീസാണ്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ളൊരു മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ സാധാരണ ചിക്കൻ വറുക്കുന്ന പോലെ തന്നെ നല്ലോണം അത് മിക്സ് ചെയ്ത് നമുക്ക് ഇത് എരിവും ഉപ്പൊക്കെ പിടിക്കാനായിട്ട് കുറച്ച് നേരം അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചമ്മന്തിയിലോട്ട് ആവശ്യമുള്ള ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 3-4 പീസ് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഒരു എരിവിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് പച്ചമുളക്, ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചമ്മന്തിക്ക് ആവശ്യം. വേണമെങ്കിൽ നിങ്ങൾക്ക് പുളി ആഡ് ചെയ്യാം. ഞാനിപ്പം പുളി ആഡ് ഒന്നും ചെയ്യുന്നില്ല, ഇത്രേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. ആ പാനിൽ നമ്മുടെ ഈ വറ്റൽ മുളകൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ലോണം ചൂടാക്കിയെടുക്കാം. നമ്മൾ നോർമൽ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ലോണം ചൂടാക്കിയെടുക്കാം. അപ്പോൾ അത് മാറ്റി ഇനി ആ പാനിലോട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. അപ്പോൾ ചിക്കൻ നമ്മൾ 5-10 മിനിറ്റായി മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അപ്പോൾ നമ്മളിനി ആ പീസൊക്കെ ഇട്ട് വറുത്തെടുക്കാം. അപ്പോൾ എപ്പോഴും ഈ ചെറിയ പീസാക്കി വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളൊക്കെ നല്ലോണം വേവുകയും ചെയ്യും, പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നല്ലോണം വറുക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ പീസ് അവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി ഒന്ന് ചൂടാറാൻ വയ്ക്കാം. ഞാനതാ ചിക്കൻ്റെ പീസൊക്കെ എടുത്ത് നമുക്കിനി ഇത് മിക്സിയിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ചിക്കൻ ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കൻ മാറ്റിയിട്ട് ഇത് ബാക്കിയുള്ള ഉള്ളി, മുളകും, വേപ്പിലയും ഇഞ്ചിയൊക്കെ ഞാൻ ജസ്റ്റ് അതും ക്രഷ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് അമ്മി ഉണ്ടെങ്കിൽ അന്നകത്ത് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ടിത് നമ്മൾ നേരത്തെ ചിക്കൻ വറുത്ത് വെച്ച ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ചമ്മന്തിയുടെ ബാക്കി മിക്സൊക്കെ ചേർത്ത് അതിലോട്ട് നമ്മുടെ ചിക്കൻ ക്രഷ് ചെയ്തെടുത്തതും കൂടി ആഡ് ചെയ്യാണ്. എന്നിട്ട് രണ്ടും നല്ലോണം മിക്സ് ആക്കിയെടുത്തു. ഇതാ നമ്മുടെ ചിക്കൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല അടിപൊളി ടേസ്റ്റിലൊരു ചമ്മന്തിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയോ കപ്പേൻ്റെ കൂടെയോ എല്ലാം കൂട്ടാം. അപ്പോൾ ഞങ്ങളിത് അവിടെ കപ്പേൻ്റെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ